സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓവനും ഗ്രില്ലും ഒന്നും ഇല്ലാതെ എങ്ങനെയാണ് ഓൾ ചിക്കനെ ഗ്രില്ല് ചെയ്യാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 800 ഗ്രാമിൻ്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലാ ഭാഗവും വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് വേണ്ടത് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇവിടെ കാശ്മീരി യൂസ് ചെയ്യുന്നത് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മന്തി മസാല ഇല്ലെങ്കിൽ തന്തൂരി മസാല. ഇത് രണ്ടും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂൺ തൈരാണ്. പിന്നെ അരമുറി ചെറുനാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ പുളി ഇല്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ പുളിയുള്ള തൈരാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതൊന്നായിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിൽ നല്ല തേച്ച് പിടിപ്പിക്കണം. ഞാനിതിലോട്ട് 2 ഡ്രോപ്പ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് യാതൊരു നിർബന്ധമില്ല ചേർത്ത് കൊടുക്കണം എന്നുള്ളത്. ഞാൻ കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കാം. നമ്മൾ വരഞ്ഞ ഭാഗത്തൊക്കെ അകത്തോട്ടാക്കിയിട്ട് തേച്ച് പിടിപ്പിക്കാൻ നോക്കുക. മസാല നല്ല പിടിച്ച് കിട്ടാനാണ്. ഇനി ഇതിനെ നമുക്ക് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ മസാല പിടിക്കാനായിട്ട് വെക്കാം. മിനിമം 1 മണിക്കൂറെങ്കിലും വെക്കണം. ഇത് വലിയ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പിടിച്ച് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചിക്കൻ്റെ കാലൊക്കെ ഒന്ന് കെട്ടി കൊടുക്കണം. ഇത് നമ്മൾ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒന്ന് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കാലൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുന്നത്. ഇനി നമുക്ക് കുക്കറിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ചിക്കനെ ഇറക്കി വെച്ചതിന് ശേഷം 1 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാനിലിട്ടിട്ട് എല്ലാ ഭാഗവും മൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിലിന് പകരം ബട്ടറാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി ഇതിനെ മൊരിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്മോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഗ്രില്ല് റെഡിയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.